തൊടുവർ കവിതകളിൽ ദൈവ സ്രഷ്ടാവ് എന്ന 101-ാമത്തെ കവിത ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. ഈ കവിത എൻ്റെ ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ഒരു ശില്പിയെ ഓർമ്മിച്ചുകൊണ്ടുള്ളതാണ്. ഞങ്ങളുടെ ഗ്രാമത്തിൽ തൃശൂർ ജില്ലയിലെ ആളൂർ ഗ്രാമപഞ്ചായത്തിൽ വല്ലക്കുന്ന് എന്ന ഗ്രാമത്തിൽ രൂപം കൊത്തുകാരൻ്റെ വീട് എന്നറിയപ്പെടുന്ന ഒരു വീടുണ്ടായിരുന്നു. മധ്യ കേരളത്തിലെ ഒട്ടുമിക്ക ദേവാലയങ്ങളിലും ആ വീട്ടിൽ നിന്നുള്ള ശില്പങ്ങളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പാലക്കൽ ജോസഫ് റോക്കി എന്ന ഞങ്ങളുടെ റോക്കി വല്യപ്പൻ എൻ്റെ ബാല്യകൗമാരങ്ങളിൽ ഭ്രമാത്മകമായ വാക്കുകൾ തമാശ രൂപത്തിൽ പറയുമായിരുന്ന ആ ശില്പി ഒരു മഹാ പ്രതിഭയാണ്. 1920 നവംബർ 14-ാം തീയതിയാണ് പാലക്കൽ ജോസഫ് റോക്കി എന്ന ശില്പി ജനിച്ചത്. 1993 ജനുവരി 12-ാം തീയതി അദ്ദേഹം സ്വർഗത്തിലേക്ക് യാത്രയായി. ആ പാവനമായ സ്മരണകൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ 101-ാം ജന്മദിനമായ 2021 നവംബർ 14-ാം തീയതി അദ്ദേഹത്തെക്കുറിച്ചുള്ള എൻ്റെ കവിത ദൈവസ്രഷ്ടാവ് തൊടുവർ കവിതകളിൽ 101-ാമത്തെ കവിതയായി ഞാൻ അവതരിപ്പിക്കുന്നു. ദൈവമാണ് എന്നെയും സൃഷ്ടിച്ചതെങ്കിലും ഞാനാണു ദൈവത്തെ സൃഷ്ടിച്ചത്. ബാല്യകൗമാരങ്ങളാകെ ഭ്രമിപ്പിച്ച ഗ്രാമത്തിൽ ആസ്ഥാന ശില്പി വാക്യം. ദൈവമാണ് എന്നെയും സൃഷ്ടിച്ചതെങ്കിലും ഞാനാണു ദൈവത്തെ സൃഷ്ടിച്ചത്. ബാല്യകൗമാരങ്ങളാകെ ഭ്രമിപ്പിച്ച ഗ്രാമത്തിലാസ്ഥാന ശില്പിവാക്യം. പാലക്കൽ വീടെന്നു വീട്ടുപേരെങ്കിലും രൂപങ്ങൾ കൊത്തും വീടെന്നു ഖ്യാതി. ശില്പിക്കരങ്ങളാൽ പൂർണതയാകുവാൻ ശില്പപ്പുരയിൽ രൂപങ്ങളേറെ. ബാലകനാം എന്നെ താതൻ പഠിപ്പിച്ചു ശില്പിയെ വല്യപ്പനെന്നു വിളിക്കൂ. അപ്പനേക്കാളും വലിയവനാണത്രേ പുണ്യാളരെ കൊത്തും രൂപശില്പി. പള്ളിയിൽ കാണുന്ന ദൈവങ്ങളൊക്കെയും റോക്കി വല്യപ്പന്റെ സൃഷ്ടികൾ. സ്രഷ്ടാവിനോടുള്ള പ്രാർത്ഥന കേൾക്കുമ്പോ ഉള്ളിൽ നിറയുന്നു റോക്കി മുഖം. മണ്ണിൽ വിയർപ്പു നനഞ്ഞു കുതിരുന്നു മണ്ണു ചവിട്ടി കുഴച്ചിടുമ്പോൾ. മണ്ണിനോടൊപ്പം കളിക്കുവാനെത്തിടും അഞ്ചാറു കുഞ്ഞിക്കുരുന്നുകൾ. റോക്കി വല്യപ്പന്റെ മുറ്റത്തു കൂടുന്ന കുട്ടിക്കുറുമ്പിനു ഞാനുമുണ്ട്. സ്നേഹവാത്സല്യം കലരുന്ന ശാസന ശില്പിപ്പരിഭവമർമ്മരങ്ങൾ. രൂപങ്ങൾ കൊത്തുവാൻ ആയുധമേന്തിയാൽ അനുവാദമില്ലടുത്തു ചെല്ലാൻ. മൂർച്ചയുള്ള ആയുധം കയ്യിലെടുക്കുമ്പോ കുട്ടികളൊച്ചയാൽ ശ്രദ്ധ മാറും. ശില്പം ജനിക്കുന്ന നേരത്തു വല്യപ്പൻ കോപത്തിലെന്നു വല്യമ്മ ചൊല്ലും. മാതൃസ്നേഹത്തെ പകരും വിഭവങ്ങൾ വല്യമ്മ തീർക്കും കുട്ടിപ്പിണക്കം. നല്ല നേരത്തെങ്കിലേറെ തമാശകൾ വല്യപ്പൻ ചൊല്ലിച്ചിരിയുണർത്തും. ദൈവങ്ങളാണിങ്ങു റോക്കിയെ സൃഷ്ടിച്ചു ദൈവത്തെ റോക്കിയും സൃഷ്ടിച്ചിടും. പിന്നെ ചിലപ്പോൾ കടം പറഞ്ഞെത്തുന്ന കൈക്കാരന്മാരോടു രോഷം തമാശ. കടം കൊണ്ടു ദൈവത്തെ കൊണ്ടുപോകേണ്ട റോക്കി വല്യപ്പന്റെ വാക്കിൽ കടുപ്പം. സൃഷ്ടിയൊന്ന് അഞ്ചാറു മാസം പണി വീട്ട് കൂലിയില്ലെന്നോ പരിഭവം വാക്കുകൾ. പാവമാണി റോക്കി പാടുപെടുന്നവൻ പിള്ളേരെ പോറ്റണം കൂലി വേണം. പുണ്യാളനേകുമനുഗ്രഹമെന്ന്
വന്നവർ പഞ്ചാര വാക്കു ചൊല്ലും അനുഗ്രഹം കൊണ്ട് ഈ കിട്ടുകയില്ലെന്ന് ആക്ഷേപഹാസ്യമറുപടിയും അനുഗ്രഹം കൊണ്ടരി കിട്ടുകയില്ലെന്ന് ആക്ഷേപഹാസ്യമറുപടിയും പിന്നെ ചിലപ്പോൾ അതീന്ദ്രിയം വാക്കുകൾ വേറൊരു ലോകത്തിലെന്ന പോലെ ഉള്ളിൽ ബ്രഹ്മാത്മക ഭാവം നിറയവേ സാഗൂതം കേൾക്കുവാൻ ഞാനിരിക്കും ശില്പങ്ങൾ തീരുന്ന നേരത്ത് കാണുന്നു ദൈവങ്ങൾ ശില്പിയെ കാത്തിരിക്കും പൂർണ്ണ ശില്പങ്ങളിൽ വന്നു വസിക്കുവാൻ പുണ്യാള ചേതന ഊഴവും കാത്ത് മുറ്റത്തു ചെല്ലുമ്പോ ശില്പപ്പുരയിൽ പരിഭവം ചൊല്ലുന്ന രൂപങ്ങൾ ശില്പിതൻ വാക്കുകൾ ഇന്നും മുഴങ്ങുന്നു ഇന്നെന്റെയുള്ളിലെ ഓർമ്മകളിൽ നമിക്കുന്നു ഞാനാ ദൈവസ്രഷ്ടാവിനെ നിനയ്ക്കുന്നു ശില്പവൈഭവത്തെ എന്നപ്പനോടൊപ്പം ദേവലോകങ്ങളിൽ രണ്ടാളുമുണ്ടെന്നുള്ളൊഴിഞ്ഞു ദൈവമാണെന്നെയും സൃഷ്ടിച്ചതെങ്കിലും ഞാനാണു ദൈവത്തെ സൃഷ്ടിച്ചത് ബാല്യകൗമാരങ്ങളാകെ ഭ്രമിപ്പിച്ച ഗ്രാമത്തിലാസ്ഥാന ശില്പിവാക്യം